കരുനാഗപ്പള്ളി മുണ്ടകപ്പാടത്തിന് സമീപം ആളില്ലാതിരുന്ന വീട്ടിൽ കവർച്ച റിട്ടയേർഡ് അധ്യാപകൻ കൊല്ലഗശ്ശേരിയിൽ സുരേഷിന്റെ വീട്ടിലാണ് മോഷണം നടന്നത് 3.5 പവൻ ആഭരണങ്ങൾ കവർന്നു ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും തെളിവുകൾ ശേഖരിച്ചു റിട്ടയേർഡ് അധ്യാപകന്റെ വീട്ടിലാണ് മോഷണം നടന്നത് കരുനാഗപ്പള്ളി മുണ്ടകപ്പാടം കൊല്ലശ്ശേരി സുരേഷിന്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടത്തിയത് 3.5 പവന്റെ ആഭരണങ്ങളാണ് ഇവിടെ നിന്നും നഷ്ടപ്പെട്ടത് ഇദ്ദേഹത്തിന്റെ ഭാര്യ സെക്രട്ടേറിയറ്റിൽ ജീവനക്കാരിയാണ് ഇതേതുടർന്ന് ദമ്പതികൾ തിരുവനന്തപുരത്താണ് താമസം ഇടയ്ക്ക് വീട്ടിൽ വന്നുപോവുകയാണ് പതിവ് കഴിഞ്ഞ ദിവസം വൈകിട്ട് ഇവർ മുണ്ടകപ്പാടത്തെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത് വീടിന്റെ പിൻഭാഗത്തെ ജനാല തകർത്ത ഗ്രില്ല് മുറിച്ചാണ് മോഷ്ടാവ് അകത്തു കടന്നിട്ടുള്ളത് ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയതായിരുന്നു തിരുവനന്തപുരത്താണ് ഞങ്ങൾ താൽക്കാലികമായി താമസിക്കുന്നത് അത് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരത്ത് ഇവിടെ എത്തിയ സമയത്ത് ഫ്രണ്ട് ഡോർ തുറന്ന് അകത്ത് കയറിയപ്പോൾ എല്ലാ മുറികളിലും ഷെൽഫുകൾ തുറന്ന് വസ്തുക്കൾ തുണിയും മറ്റ് അതിൻ്റെ ഡ്രായും എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത് പിന്നെ ഒരു ഷെൽഫിൽ നിന്ന് ഒരു ഡെപ്പിയിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായി മറ്റു സാധനങ്ങൾ നഷ്ടമായില്ല പക്ഷേ എല്ലാം വാരി വലിച്ച് ഇട്ടിരിക്കുകയാണ് ഒരു ബെഡ്റൂമിൻ്റെ സൈഡിനോടുള്ള ചേർന്നുള്ള ജനലിൻ്റെ ഗ്ലാസ് തകർത്ത് അതിൻ്റെ ഗ്രില്ലൊക്കെ തകർത്തിട്ടാണ് മോഷ്ടാവ് അകത്ത് കയറിയത് എല്ലാ മുറിയിലും കയറിയിട്ടുണ്ട് ഷെൽഫുകളുടെ എല്ലാം താക്കോൽ അതിൽ തന്നെ നിർത്തിയിരുന്നതുകൊണ്ട് ആ താക്കോൽ ഉപയോഗിച്ചാണ് ഓരോ ട്രായും തുറന്നത് ബെഡ്റൂമിന്റെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കമ്മൽ മാല മോതിരം എന്നിവയാണ് അപഹരിച്ചത് മറ്റു മുറികളുടെ അലമാരകളിൽ താക്കോൽ വെച്ചിരുന്നതിനാൽ തുറന്ന് പരിശോധിച്ച നിലയിലായിരുന്നു ലാപ്ടോപ്പ് ഉൾപ്പെടെ മോഷണം പോയിട്ടില്ല എന്നാൽ സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ് പരാതി നൽകിയതിനെ തുടർന്ന് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി